ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും തടത്തിൽ വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. നമ്മൾ ഫെനലോപ്സിസ് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ആണ് ഇടുന്നത് കേട്ടോ. 2-3 പ്ലാന്റിന് ഫെനലോപ്സിസിന് ഓർഡർ ചെയ്തിരുന്നു. അപ്പോൾ ആ വീഡിയോ ആണ്. ഏതൊക്കെയാണ് പ്ലാന്റ് എന്നും പ്ലാന്റ് എങ്ങനെ ഉണ്ടെന്നും പൂവ് ഏതാണെന്നും ഞാൻ ഇതിൽ കാണിച്ചു തരാം കേട്ടോ. ഷിയ ഓർക്കിഡ്സ് എന്നാണ് വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പ്ലാന്റ് എങ്ങനെയുണ്ട് നോക്കുക കേട്ടോ. നല്ല ഉഷാറാക്കി പേപ്പറൊക്കെ വെച്ച് പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. പ്ലാന്റിന് അതുകൊണ്ട് കേടൊന്നും പറ്റൂല. നല്ല സൂപ്പറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണൊരു പ്ലാന്റ്. കണ്ടോളി. കണ്ടല്ലോ, 3 ലീഫ് അപ്പുറവും ഇപ്പുറവും ഉണ്ട്. 3 ലീഫ് 6 ലീഫിൻ്റെ ഒരു പ്ലാന്റാണ്. അതിൻ്റെ പൂവ് ഇതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പൂവാണ്. ഷിയാദിൻ്റെ അടുത്തുനിന്ന് ജസാ ഓർക്കിഡ് എന്നാണ് വാങ്ങിച്ചേക്കണത് കേട്ടോ. ഞാൻ സിയ ഓർക്കിഡ് പറയും. ആദ്യം നഴ്സറീൻ്റെ പേര് സിയ ഓർക്കിഡ് ആയിരുന്നു. ഇപ്പോൾ മോളെ പേരാണ് ഇട്ടിട്ടുള്ളത്, ജസാ ഓർക്കിഡ് എന്നാണ് കേട്ടോ. ഞാനെന്നാലും സിയാദിൻ്റെ അടുത്ത് നിന്ന് ഷിയ ഓർക്കിഡ് എന്നാണ് വാങ്ങിയതെന്നാണ് പറയൽ. ആ പൂവുമ്പോൾ അതാണ് ജസാ ഓർക്കിഡ് എന്ന് കാണിച്ചേക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇത് 2ാമത്തെ പ്ലാന്റ്. ഇതും നല്ലൊരു പ്ലാന്റ് തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. ഒരു ഭാഗത്ത് 2 ലീഫും ഒരു ഭാഗത്ത് 3 ലീഫുമാണ് കേട്ടോ. ഇപ്പോൾ ലീഫൊക്കെ കുറച്ചധികം നീളമൊക്കെ ഉണ്ടായിട്ടാണ് കേട്ടോ. ഒന്നും കൂടിയും ആദ്യത്തിനേക്കാളും ഒന്നും കൂടിയും നീളമുണ്ട്. ഇതിൻ്റെ പൂവ് കണ്ടോളി കേട്ടോ. നല്ല ഭംഗിയില്ലേ പൂവിൻ്റെ ഒരു ഭംഗിയൊക്കെ ആണെങ്കിൽ. ഇതിൻ്റെ ലിപ്പൊക്കെ ആണെങ്കിൽ ഒരു പ്രത്യേക തരം ലിപ്പും ഒരു ചിത്രശലഭം വന്നിരിക്കുന്ന പോലെയല്ലേ. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഒന്നും കൂടി ഒരു ആകർഷണം തോന്നി. അപ്പോൾ ഈ ഒരു പ്ലാന്റും കൂടിയും എടുത്തു കേട്ടോ. നമ്മൾ 3ാമത്തെ പ്ലാന്റ് ഒന്ന് നോക്കുക. ഇതാണ് കേട്ടോ 3ാമത്തെ. ഇത് കുറച്ച് വലിയ പ്ലാന്റാണ്. ഇതും 4 ലീഫ് വീച്ചുണ്ട് കേട്ടോ. അത്യാവശ്യം തെറ്റില്ലാത്ത നല്ലൊരു പ്ലാന്റ്. മറ്റിനേക്കാളിലൊക്കെ ഒന്നും കൂടി വലിപ്പമുണ്ടത്. നല്ല വലിയ പ്ലാന്റാണ്. മൊട്ടൊന്നുമില്ല കേട്ടോ. അതിൻ്റെ പൂവൊക്കെ ആണ് ഇതാണ് കേട്ടോ. നല്ല ഒരു സ്പൈക്കുമ്പോൾ തന്നെ ഇങ്ങനെ ബ്രാഞ്ച് വന്നിട്ട് പൂക്കുന്ന ഈ മഞ്ഞമ്മൽ ഒരു സ്പ്ലാഷ് അല്ലേ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല കടും മഞ്ഞമ്മലാണ് ഈ സ്പ്ലാഷ്. വയലറ്റ് പോലെ, പിങ്കാണോ വയലറ്റാണെന്ന് അറിയില്ല. ഇങ്ങനെ ഇത് കണ്ടപ്പോൾ എനിക്ക് നല്ലൊരു ഇഷ്ടം തോന്നി. അങ്ങനെ ആ പ്ലാന്റ് കൊടുത്തതാണ് കേട്ടോ. അങ്ങനെ 3 പ്ലാന്റ്. ആ 3 പ്ലാന്റും കണ്ടോളി കേട്ടോ. ഒന്നും തെറ്റില്ലാത്ത നല്ല പ്ലാന്റ് തന്നെയാണ് 3ഉം. ഒക്കെ നല്ല ഉഷാറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണം. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. 3 നല്ല ഹെൽത്തി പ്ലാന്റ്. നല്ല കാണാനും നല്ല പ്ലാന്റാണ്, കുഴപ്പമൊന്നുമില്ല. നല്ല ഉഷാറ് പ്ലാന്റാണ് കേട്ടോ. കണ്ടല്ലോ. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.